വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ദേ ക്രിസ്മസിൻ്റെ ഒരു അടിപൊളി കിറ്റാണ് കേട്ടോ. അപ്പോൾ ദേ എന്തൊക്കെയാണ് കിറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കാണാം. ഇപ്പോൾ ദേ ജസ്റ്റ് നിങ്ങൾക്കൊരു ഡെമോ പോലെ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ഐറ്റംസുകളാണുള്ളത്. കണ്ടല്ലോ എന്തൊക്കെയാണുള്ളതെന്ന്. എൻ്റെ അടുത്തുനിന്ന് മെറ്റീരിയൽ എടുക്കുന്നവർക്കും കിറ്റ് എടുക്കുന്നവർക്കും അറിയാം ഞാൻ എൻ്റെ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വക എക്സ്ട്രാ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഉണ്ടാവാറുണ്ടെന്ന്. അപ്പോൾ ഇപ്രാവശ്യവും നിങ്ങൾക്കൊരു അടിപൊളി ഗിഫ്റ്റ് തന്നെയുണ്ട്. ഗിഫ്റ്റ് എന്നല്ല, ഒരു അടിപൊളി സർപ്രൈസ് തന്നെയുണ്ട്. അപ്പം ആ സർപ്രൈസ് എന്താ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഓർഡർ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ദേ ഈ അടിപൊളി കിറ്റ് ആരും മിസ് ചെയ്യേണ്ട. എല്ലാ ഐറ്റംസും അടങ്ങിയ ഒരു അടിപൊളി കിറ്റ് തന്നെയാണ് കേട്ടോ. ക്രിസ്മസ് ഇതാ ഇവിടെ വാതിക്കൽ വന്നെത്തി. അപ്പോൾ അതിനു മുമ്പേ നിങ്ങൾക്ക് ബിസിനസ് പിടിക്കണ്ടേ? അപ്പോൾ എല്ലാവരും ഇത് ഇപ്പോഴേ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കേ.